ഉമ്മ പത്തിരി അങ്ങ് ചുട്ടൂട്, ബാപ്പ കാത്തു നിക്കണ്. പെണ്ണായി പറഞ്ഞ തീ പിടിപ്പിക്കാൻ അറിയണം. എടി മതി, നീ നാവടക്ക്. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുരങ്കുള്ളോളെ, പങ്കുരങ്കുള്ളോളെ. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുരങ്കുള്ളോളെ. പള്ളിയില് പൈക്കുണ്ടാവല്ലോ, പത്തിരി ചുട്ട് വിളമ്പി വെളിക്ക് മുത്തോളി പാത്തുമ്മ. സുബേദിന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തുവോ? എനിക്ക് 100 കൂട്ടം പണിയുള്ളപ്പോഴാണ് നിന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുക്കല്. എനിക്ക് എന്റെ സ്വഭാവം അറിയാം. നിന്റെ ആടൊന്ന് പെരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. പേര് പറഞ്ഞില്ലല്ലോ. ആഹാ, സുന്ദരമായ പേര്. വയസ്സ്? 22. സുന്ദരമായ വയസ്സ്. നാരായണി, നമ്മൾ ഏതാണ്ട് ഒരേ സമയത്താണ് ഈ ജയിലിൽ വന്ന് പെട്ടത്. എനിക്ക് ഒരു റോസാ ചെടി തരുമോ? നാരായണിക്ക് എങ്ങനെ അറിയാം ഇവിടെ റോസാ ചെടി ഉണ്ടെന്ന്? ജയിലല്ലേ, എല്ലാവരും അറിയും. തരുമോ? ജൂലൈ 5 വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് ബാല്യകാല സഖിയിലെ സുഹറയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. മജീദേ, ഇച്ചൊരു മാമ്പഴം. ആർക്കും വെക്കാം, എപ്പോഴും വെക്കാം. ഒന്ന് വെച്ചാൽ 2, 2 വെച്ചാൽ 4, നിങ്ങൾക്ക് കണ്ണീര്. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുരങ്കുള്ളോളെ, പങ്കുരങ്കുള്ളോളെ.
താമരപ്പൂങ്കാവനത്തിൽ താമസി പത്തിരി ചുട്ട് വിളമ്പി നടക്കും കുഞ്ഞിപ്പാത്തുമ്മ. എന്റെ ആടിന് ആരെങ്കിലും വെള്ളം കൊടുത്തോ? നമ്മള് പാത്തുമ്മ, നമ്മുടെ ഇക്കാനെ അറിയോ? ബഷീര് മൂപ്പര് വലിയ എഴുത്തുകാരന, നമ്മളെ കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. പാത്തുമ്മേന്റെ ആട് നിങ്ങള് വായിച്ചിട്ടുണ്ട്? താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുരങ്കുള്ളോളെ പങ്കുരങ്കുള്ളോളെ. നിങ്ങൾ ചായ കുടിച്ച് പാട്ടും കേട്ട് കുത്തിരിക്കാൻ എന്റെ ആടിനെ കാണാനില്ലാന്ന്. എന്റെ ആടേതാ പള്ളിയും പറ്റി കിടക്കണ. ഓ, എനിക്ക് അധികം വെള്ളം കൊടുക്കട്ടെ. ഞാനിവിടെ പറയുന്നത് ബഷീറിന്റെ മതിലുകൾ എന്ന കൃതിയിലെ കഥാപാത്രമാണ്. ആരാണ് അവിടെ ചൂളമടിക്കുന്നത്? ഞാനാ. പേരെന്താ? ബഷീർ എഴുത്തുകാരനാ. 2 കൊല്ലം ശിക്ഷ. കൂട്ടുകാരെല്ലാം പോയി, തനിച്ച. പേരെന്താ? നാരായണി. നല്ല സുന്ദരമായ പേര്. വയസ്സ്? 22. നല്ല സുന്ദരമായ വയസ്സ്. എത്ര? നല്ല വലിയ ശിക്ഷയല്ലേ? 14 വർഷം. ഇസ്ലാമികളാണെങ്കിലും അയൽവക്കത്തുള്ള കുട്ടികളുമായി കൂട്ടുകൂടരുത്. നീയേ ആനമക്കാരിന്റെ പൊന്നാര മോള. നിന്റെ ഉപ്പുപ്പാക്കെ ഒരാനുണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുരങ്കുള്ളോളെ പങ്കുരങ്കുള്ളോളെ. പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ പൂത്തു നിൽക്കുന്നോളെ. കാത്തിരുന്ന കാൽ ഭരിച്ചു പോയി. കാത്തിരുന്ന കാൽ ഭരിച്ചു പോയി. കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി. കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി. കണ്ണുകളാൽ കൽവുകളിൽ കല്ലെറിയുന്നോളെ. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുരങ്കുള്ളോളെ പങ്കുരങ്കുള്ളോളെ.